ഹായ് ഓൾ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് ഡോഗ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡോഗ്സ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് ഒന്ന് ഞാൻ പറയാം. 2 കപ്പ് ഓട്സ് വേണം, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇത് രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1/2 കപ്പ് പാല്, 1 ക്യാരറ്റ്, 2 മുട്ട, 3 ടീസ്പൂൺ കോൺഫ്ലോർ, 2 പഴം, കുറച്ച് പീനട്ട് ബട്ടർ, ഇത്രയാണ് വേണ്ടിയത്. ആദ്യമായിട്ട് പഴം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഫോർക്ക് കൊണ്ട് വല്ലതും ഒന്ന് പൊടിച്ചെടുത്താലും മതി. അതിലേക്ക് 2 മുട്ട ചേർത്തിട്ടുണ്ട്. മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് 1 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് പീനട്ട് ബട്ടർ ചേർക്കാം. പീനട്ട് ബട്ടർ ഡോഗ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പം ഞാനൊരു 1.5 ടീസ്പൂൺ പീനട്ട് ബട്ടറാണ് ചേർക്കുന്നത്. അതിന് അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പം ഒരു 1.5 ടീസ്പൂൺ പീനട്ട് ബട്ടറാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് കോൺഫ്ലോർ 3 ടീസ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ അല്ല കേട്ടോ, 3 ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ ചേർത്ത് അത് മിക്സ് ചെയ്തു. അതിന് ശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന 2 കപ്പ് ഓട്സും 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത മിക്സാണ്, അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പാലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് പാൽ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പാലിൽ വേണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്താലും മതി. ഞാനിപ്പം പാലാണ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിയുമ്പം ഭയങ്കര ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാല് ചേർത്ത് നല്ലൊരു ബാറ്ററായിട്ട്, ലൂസായിട്ടുള്ളൊരു ബാറ്ററായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബേക്കിംഗ് ടിന്നിലേക്ക് ഇത് ഒഴിച്ച് 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഒന്നിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ 2 പ്രാവശ്യമായിട്ട് എടുത്തിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പം 180 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് 2 കേക്കായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അത് ബേക്കിംഗ് ടിന്നിൽ ഒഴിച്ച് 2 പ്രാവശ്യമായിട്ട് ബേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പൊട്ടാറ്റോ ആണ്. ഞാൻ 3 പൊട്ടാറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കേക്കിലൊക്കെ ക്രീം ചെയ്യുന്നത് പോലെ, ഐസിങ് ഒക്കെ ചെയ്യുന്നത് പോലെ ഈ കേക്കിലും ക്രീം പോലെ തേക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടാറ്റോ എടുത്തിട്ടുള്ളത്. പൊട്ടാറ്റോ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. എന്നാൽ ഇതിൽ തേക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇനി ഇത് നമുക്ക് കേക്ക് എടുത്തിട്ട് കേക്കിൽ തേച്ച് കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ കേക്കിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് പൊട്ടാറ്റോയുടെയും തൈരിൻ്റെയും കൂടെ മിക്സ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ലെയറിൽ പൊട്ടാറ്റോ മിക്സ് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് അടുത്ത ലെയർ കൂടെ എടുത്ത് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് ക്രീം തേച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ കേക്കിൽ പൊട്ടറ്റോ മിക്സ് എല്ലാം തേച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഡോഗ്സിൻ്റെ ബിസ്ക്കറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ചുമ്മാ ഒരു ഡെക്കറേഷൻ പോലെ കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി. അപ്പം ഞങ്ങളുടെ ഡോഗിൻ്റെ പേര് ജൂലി എന്നാണ്. അപ്പോൾ അവളുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു കേക്കായിരുന്നു. ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അന്നൊന്നും നടന്നില്ല, ടൈമില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും ഉണ്ടാക്കി സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മണ്ടയ്ക്കും അതിൻ്റെ കുറച്ച് ഫുഡ് പോലത്തെ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പെഡിഗ്രിയാണ് യൂസ് ചെയ്തത്. പെഡിഗ്രിയുടെ ബിസ്ക്കറ്റും ഒക്കെയാണ് യൂസ് ചെയ്തത്. ഇതാണ് ഞങ്ങളുടെ ജൂലി. അവളുടെ സെക്കൻഡ് ബർത്ത്ഡേക്ക് വേണ്ടിയാണിത് ഉണ്ടാക്കിയത്. ഞങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക്